കഥാനായകനായതും ഒറ്റയ്ക്ക് അവനോ ഒരു വീടോ ഒന്നുമില്ല. അവൻ ഒറ്റയ്ക്ക് കടയുടെ മുമ്പിലായിരുന്നു കിടന്നുറങ്ങുന്നത്. അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തെന്നാൽ അവൻ്റെ സിനിമ കാണണം, തിയേറ്ററിൽ പോയി നല്ല സിനിമ കാണണമെന്നായിരുന്നു അവൻ്റെ ആഗ്രഹം. എന്നിട്ട് അവൻ അതിനായിട്ട് പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. അവൻ ഇന്ന് അവൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു പഴയ പൊട്ടിപ്പൊളിഞ്ഞ ട്രെയിൻ നന്നാക്കും. അവിടെ ഒരു ഓണർ കൊടുത്തൊരു പണിയാണ്. അവൻ എന്നും അത് നന്നാക്കും. എന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൂട്ടി വെച്ചാണ് അവനെ തുച്ഛമായ കിട്ടുന്ന പൈസ കൂട്ടിച്ചാണ് അവൻ എന്നും തിയേറ്ററിൽ പോകാൻ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് അവൻ എന്നും എടുക്കണം. അവൻ എന്നും ട്രെയിനിൽ പോയി പണിയെടുക്കും. എന്നിട്ട് അവിടുന്ന് 10 രൂപയാണ് 10 രൂപ അവന് സൂക്ഷിച്ച് ഒരു സിനിമ കാണാം എന്ന് അവന് ആഗ്രഹം തോന്നി. അപ്പോൾ അവൻ കുറേ കഷ്ടപ്പെട്ട് ഒടുവിൽ ആ പൈസ കിട്ടി. അപ്പോൾ അവൻ നേരെ അവൻ്റെ പൈസ എടുത്തു വെച്ച ഒരു സ്ഥലത്തേക്ക് പോയി. അവൻ പൈസ എടുത്തു വെച്ച സ്ഥലം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ചെറിയൊരു കൊട്ടയായിരുന്നു. അതിൻ്റെ ഉള്ളിൽ നിന്ന് അവൻ എടുത്തതിന് ശേഷം അവൻ സിനിമ കാണാൻ പോവുകയാണ്. അവൻ ഭയങ്കര ഇഷ്ടത്തോടെയാണ് അവൻ സിനിമ കാണാൻ പോകുന്നത്. അവൻ സ്പീഡിൽ ഓടി നമ്മുടെ തിയേറ്ററിൻ്റെ അവിടെ എത്തി. അവൻ ഒടുവിൽ അവൻ സിനിമ തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറി. അങ്ങനെ ആദ്യം സിനിമ കണ്ട് സന്തോഷത്തിൽ അവൻ വീട്ടിലേക്ക് നടന്നു പോകുമായിരുന്നു. പക്ഷേ അവന് വീട്ടിൽ കിടക്കാനൊരു വീടില്ല. അവന് പിന്നെ ഒരു ആഗ്രഹം തോന്നി, എനിക്കൊരു വീടുണ്ടാക്കണമെന്ന്. അവൻ പിന്നെയും മുതലാളിയോട് പറഞ്ഞു വേറെ ട്രെയിൻ ഉണ്ടാക്കുമ്പോൾ മുതലാളി അവനെ ചീത്ത പറഞ്ഞു കൊടുത്തപ്പോൾ ഇവിടെ ഒരു ഐസ്ക്രീം കട കണ്ടു. അവിടെ അവനും പണിയെടുക്കാൻ പറ്റുമെന്ന് അയാളോട് ചോദിച്ചു. അയാൾ പറഞ്ഞോട് പണിയെടുത്തോളാൻ. അപ്പോൾ കുറേ ദിവസം കഷ്ടപ്പെട്ട് അവൻ കുറേ ഐസ്ക്രീമുകൾ ഉണ്ടാക്കി ആൾക്കാർ വന്ന് മേടിക്കും. അങ്ങനെ അവന് കുറേ പൈസ ഉണ്ടാക്കാൻ തുടങ്ങി. എന്നിട്ട് അവൻ എന്നും കിടക്കുക ഇവിടെ ഈ സ്ഥലത്ത് രാത്രി ആയാലും എന്നും ഇവിടെ വന്ന് കിടക്കും. അവൻ ആദ്യം ഒറ്റയ്ക്ക് തനിച്ച് കിടക്കാനൊരു കൂട്ടിൽ പോലില്ലാതെ അവൻ ഒറ്റയ്ക്ക് കിടന്ന് ഐസ്ക്രീം വെച്ചുണ്ടാക്കുന്ന പൈസ എല്ലാം ഇതിൽ വെച്ച് അവസാനം ഒരു ദിവസം അവൻ വീടുണ്ടാക്കാൻ വീട് മേടിക്കാനല്ലേ പൂതിയിൽ പൈസ എടുക്കാൻ പോവുകയാണ്. പൈസ എല്ലാം എടുത്ത് വീട് മേടിക്കാൻ ഇവിടെ ഈ വില്ലേജിൽ കുറേ വീടുണ്ട്. അവന് ഇഷ്ടപ്പെട്ട കുറേ വീടുണ്ട്. അവൻ ഈ വീട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇവിടെ വെച്ചിട്ട് അവൻ എടുക്കാൻ പറഞ്ഞു. ആ വീട് വെച്ചിട്ട് അവൻ ഇവിടെ മുതലാളിയിൽ നിന്ന് വെട്ടി പൈസയും കൊടുത്ത് അവൻ വീട് കയറി. നമ്മുടെ കഥയുടെ അവസാനമാണ് ഇത്.